അടിപൊളി രണ്ട് മഞ്ഞക്കുരി അത് ഒറ്റയറില്ല. ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. വേമ്പനാട്ട് കായലിലൂടെ ശിക്കാർ വള്ളത്തിൽ നടത്തിയ യാത്ര നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമല്ലോ. ഇന്ന് ഞങ്ങൾ കുട്ടനാടിൻ്റെ ഉൾക്കാഴ്ചകൾ തേടി പോവുകയാണ്. ഇവിടെ ഒരു മീൻകൂട് വെച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ഞങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു വരാലിനെ കിട്ടിയായിരുന്നു. ആ കൊള്ളാല, ഇടുമ്പോ ഇടുമ്പോ കൊത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന മീൻ. ഇതേ വലിയൊരു മീന്, വലിയ കറുപ്പിന് എപ്പഴിട്ടേ നമുക്ക് അടുത്ത തലമുറക്ക് അടുത്ത മാസത്തേക്ക് വേണ്ടി. ആ ഇത് വർത്താനം പറഞ്ഞോണ്ടിരിക്കുമ്പോ തന്നെ കിട്ടുന്ന. ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ മീനുകള്. എത്ര, ഒരു അരമുക്കാൽ മണിക്കൂർ ചൂണ്ടിയിട്ടിട്ട് അല്ലേ. അപ്പൊ മീനുമായി അടുത്ത താവളത്തിലേക്ക്. അടുത്തത് സഞ്ജു, അടുത്തത് എങ്ങോട്ടാണ്? അടുത്ത ചമ്പക്കുളം ബസലിക്കയിലേക്കാണ് പോകുന്നത്. ചമ്പക്കുളം ബസലിക്ക എന്ന് പറയുമ്പോഴത്തേക്കും ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മാർപ്പാപ്പ ബസലിക്കായിട്ട് ഉയർത്തിയാണ്, ഒരു ഫൊറോനപ്പള്ളിയായിരുന്നു ഞങ്ങളത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പ്രത്യേകത, ഔസേപ്പിതാവിന്റെ പെരുന്നാളാണ് അവിടെ ഏറ്റവും പ്രത്യേകത. അപ്പം വലിയ വള്ളം ഉണ്ടാക്കി വള്ളത്തിൽ സാമ്പാറൊക്കെ നിറച്ചിട്ടിട്ട് മരണപ്പെരുന്നാളിന് സദ്യയൊക്കെ വിളമ്പുന്ന ഒരു ഇതാണ്. പിന്നെ പ്രത്യേകിച്ച് ചമ്പക്കുളം എന്ന് പറയുന്നത് ഈ ചമ്പക്കുളം ചുണ്ടന്റെ നാടാണ്. കൂടുതലും വള്ളംകളിയും മീൻപിടുത്തവും അങ്ങനെയുള്ള ഒരു ആൾക്കാരുടെ സ്ഥലമാണ് ചമ്പക്കുളം എന്ന് പറയുന്നത്. വലിയ ഞവണിങ്ങനെ കിട്ടി, രണ്ടുമൂന്നെ തന്നെ പറക്കിട്ടുണ്ട് പോവാ. പിന്നെ മറിയുടെ അമ്മയുടെ അടുംകുട്ടി. അപ്പൊ രാവിലത്തെ മീൻപിടുത്തം ഒക്കെ കഴിഞ്ഞ് നമ്മുടെ സഞ്ജുവിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. മീനപ്പൊ ഐസും ഉപ്പൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ സഞ്ജു കാണാം, വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം. അഞ്ചു ബൈ ബൈ ബന്നാല്. അമ്മച്ചിയുടെ ബൈ. ഞങ്ങളിപ്പോ ചമ്പക്കുളം ബസലിക്കയുടെ ഫ്രണ്ടിലാണ്. അപ്പൊ ചമ്പക്കുളം പള്ളി ഇവിടെ ആലപ്പുഴ കുട്ടനാട് ഭയങ്കര ഫേമസ് ആയൊരു പള്ളിയാണ്. ഞാനും ഒത്തിരി കേട്ടിട്ടുണ്ട്. അപ്പൊ ആ പള്ളി കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇതാണ് ചമ്പക്കുളം കല്ലൂർക്കാട് മാത്തമറിയം പള്ളി. ചമ്പക്കുളം വലിയ പള്ളിയെന്നും ഇതറിയപ്പെടുന്നു. 1400s ഈ പള്ളി നിർമ്മിച്ചത്. ഇവിടെ നിന്ന് ലഭിച്ച രേഖകളും ചരിത്രവും ഒക്കെ നോക്കുമ്പോൾ 1427 ഈ പള്ളി നിർമ്മിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവിടെ ആലപ്പുഴയുള്ള എല്ലാ പള്ളികളുടെയും മാതൃദേവാലയമാണ് ഈ പള്ളി. ഗോത്തിക് ബാരോക് ശൈലികൾ സമന്വയിപ്പിച്ചുള്ള ഒരു ആർക്കിടെക്ചർ സ്റ്റൈലിലാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. പള്ളിയുടെ ബാക്ക് സൈഡിൽ കൂടെ ഒരു ആറ് ഒഴുകുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. അവിടേക്ക് നമുക്കൊന്ന് ഇറങ്ങി നിന്ന് കാണാൻ പറ്റും ആറ്. നമ്മുടെ നാട്ടിൽ നിന്ന് മീനുകളൊക്കെ ഇങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇത് പമ്പയാറാണ്. വെള്ളം അങ്ങോട്ടേക്കായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, വളരെ സ്ലോ ആയിട്ടാണ് ഒഴുകുന്നത്. ഞങ്ങളുടെ ഇങ്ങനെ തൊടുപുഴയാറിലൊന്നും ഒഴുകുന്ന പോലെ ഭയങ്കര ഫാസ്റ്റ് ആയില്ല. അത് കടൽ അടുക്കുന്നവർ സ്ലോ ആയിട്ടായിരിക്കും ഒഴുകുക. ഇവിടുത്തെ ഊട്ട് തിരുന്നാൾ നേർച്ചയ്ക്ക് സാമ്പാർ ഒഴിക്കുന്നത് ഈ വള്ളത്തിൽ. ഈ വള്ളം നിറയെ സാമ്പാർ ഉണ്ടാവും പറഞ്ഞു. ഇതൊരു കോൺക്രീറ്റ് വെള്ളം, ഞാൻ കണ്ടപ്പോ ശരിക്കുള്ള വെള്ളം. ഇത് സാമ്പാർ ഒഴിക്കണേ കൊണ്ടായിരിക്കും ഫുൾ കവേഡ് ആയിട്ട് വെച്ചിരിക്കുന്നു. ചമ്പക്കുളം ചുണ്ടൻ വള്ളം കാണാൻ പറ്റുമെന്ന കേട്ടത്. അപ്പൊ അത് ഒന്ന് കാണാൻ പറ്റുമെങ്കിൽ അതും ഒന്ന് കാണാൻ വേണ്ടി പോവാ. ഞാൻ ഞങ്ങൾ ആരും ഇതുവരെ ചുണ്ടൻ വള്ളം നേരിട്ട് കണ്ടിട്ടില്ല. ഏട്ടൻ കണ്ടിട്ടില്ലല്ലോ.
ചുണ്ടനെലിയെ കണ്ടിട്ടുണ്ട്. അത് ചുണ്ടൻവള്ളം കണ്ടല്ലോ. ചുണ്ടൻവള്ളം കാണാൻ പറ്റുവാണെങ്കിൽ അതും ഒന്ന് കണ്ടിട്ട് പോകാം. ചുണ്ടൻവള്ളം കാണാതെ ആലപ്പുഴ യാത്ര പൂർണ്ണമാവില്ലല്ലോ. ഇതാണ് ചമ്പക്കുളം ചുണ്ടൻ വെള്ളം. 1974 ഈ ചുണ്ടൻ ഉണ്ടാക്കിയെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ വഴി ആരെങ്കിലും വന്ന അവരൊന്നും പിടിച്ചിതിനെക്കുറിച്ച് 1974 വെള്ളം പണിത് നീറ്റിലിറക്കുക. ഞങ്ങൾ 1974 ഇറങ്ങിയ വെള്ളം ഇതല്ലായിരുന്നു. ഇതിന് മുമ്പൊരു വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം 3 ഹാട്രിക് ഉൾപ്പെടെ 8 ട്രോഫികൾ കരസ്ഥമാക്കിയ ആ വെള്ളം ആ തിരുവനന്തപുരം ടെക്നോ പാർക്കില് പൊതുദർശനത്തിനായിട്ട് സമർപ്പിക്കുകയും വീണ്ടും കരക്കാരി ഉണ്ടാക്കിയ ചുണ്ടനാണ് ചമ്പക്കുളം പുത്തൻ ചുണ്ടൻ. ഇത് 2014 വർഷത്തിൽ നീറ്റിലിറക്കി ആ വർഷം തന്നെ നെഹ്റു ട്രോഫി കരസ്ഥമാക്കിയ വള്ളമാണ്. വേറെ ഒരു വള്ളത്തിനും ഇല്ലാത്തൊരു ചരിത്രമാണ് ചമ്പക്കുളം പുതിയ പുത്തമ്പള്ളതായ ഈ ചമ്പക്കുളം വള്ളത്തിനുള്ളത്. ഇത് ആഞ്ഞിലി തടി കൊണ്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് 130 അടി നീളമാണ്. അതായത് അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ 130 അടി നീളവും 69 ഇഞ്ച് വണ്ണം പിന്നെ 22 ഇഞ്ചാണ് ഇതിന്റെ ഹൈറ്റ്. വെള്ളത്തിൽ വള്ളം വെള്ളത്തിൽ കിടക്കുമ്പോൾ ഇങ്ങനെ കൂമ്പിങ്ങനെ പൊങ്ങി വന്നിട്ട് അത് വെള്ളത്തിൽ നിന്നുള്ള ഹൈറ്റ് എന്ന് പറയുന്നത് 22 ഇഞ്ചാണ്. 105 തുഴക്കാരാണ് ഉൾപ്പെടെ. അതായത് അമരത്തിന്റെ താഴെ അവിടം തൊട്ട് അങ്ങേയറ്റം വരെ കൂമ്പ് ഉൾപ്പെടെ 105 തുഴക്കാരാണ്. ഇതാണ് കൂമ്പ് എന്ന് പറയുന്ന ഭാഗം. ഈ ഭാഗത്താണ് ഒറ്റ തൊഴ. അതായത് ഒരാള് രണ്ട് സൈഡിലും തൊഴണം. ഇവിടെ ഇരിക്കുന്ന 7 തുഴച്ചിൽക്കാര് ഇടത് ഭാഗവും തൊഴണം, വലത് ഭാഗവും തൊഴണം. അതാണ് ഇവിടെ ഇരിക്കുന്ന തുഴച്ചിൽക്കാരുടെ പ്രത്യേകത. ഈ ഭാഗം മുക്കണ്ണി. മുക്കണ്ണിക്ക് എന്ന് പറയുന്നത് ഇവിടെ ഇവിടുന്ന് തൊട്ടാണ് അങ്ങോട്ട് രണ്ട് തുഴച്ചിൽക്കാര്. ഈ ഭാഗത്തിരിക്കുന്ന വലതുവശം തുഴയുന്ന ആളുകളും ഇടതുവശം തുഴയുന്ന ആളുകളും രണ്ട് ഭാഗത്തായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഇവിടെ പെട്ടിപ്പുറം. പെട്ടിപ്പുറത്തിരിക്കുന്ന ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ തുഴച്ചിക്കാരും രണ്ട് ഭാഗവും തുഴയുന്നവരാണ്. ഈ സൈഡിൽ ഇരിക്കുന്നവർ ഇടതും വലതും ആ സൈഡിൽ ഇരിക്കുന്നവർ ഇടത് ഭാഗവും മാത്രമാണ് തുഴയുന്നത്. താളം കൊടുക്കുന്ന ഓരോ താളവും അടിക്കുന്ന ഭാഗം ഇവിടാണ് ഇടിയൻ. അത് വള്ളങ്ങളുടെ സമയത്ത് മാത്രമേ അത് ചെയ്യത്തുള്ളൂ. ഇതാണ് ഇടിയന്റെ ഭാഗം. അപ്പൊ ഇതിനകത്ത് ഇവിടെ ഒരു പ്ലാറ്റ്ഫോം പോലെ ഉണ്ട്. ഒരു ഉലക്ക പോലൊരു സാധനം കൊണ്ട് ഇങ്ങനെ താളത്തിനനുസരിച്ച് ഇരിച്ചു കൊടുക്കുന്നത്. പിന്നീട് അങ്ങോട്ടുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ അതാമരം അങ്ങേറ്റം. ഇവിടെയാണ് പങ്കായക്കാർ ചെയ്യുന്നത്. പങ്കായം എന്ന് പറഞ്ഞാല് സാധാരണ നമ്മൾ തൊഴയാൻ ഉപയോഗിക്കുന്ന തൊഴിലിനെക്കാട്ടിലും വീതി കൂടുതലും പിടിക്ക് നല്ല നീളവുമായിരിക്കും. അതിന്റെ ഗുണമെന്ന് പറഞ്ഞാല് വള്ളത്തിന്റെ ഡയറക്ഷൻ നിയന്ത്രിക്കുക. അതാണ് പങ്കായത്തിന്റെ അല്ലെങ്കിൽ ഒരു പങ്കായക്കാരൻ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് അതാണ്. ഒന്നാം പങ്കായം, രണ്ടാം പങ്കായം, മൂന്നാം പങ്കായം, നാലാം പങ്കായം, അഞ്ചാം പങ്കായം, അങ്ങനെ 5 പങ്കായക്കാരാണ് വള്ളത്തിനുള്ളത്. ചിലപ്പോ തുഴച്ചിക്കാരൻ ഒരാളായിരിക്കും ക്യാപ്റ്റൻ, ചിലപ്പോ താളക്കാരനായിരിക്കും, ചിലപ്പോ ഈ വള്ളത്തേലില്ലാത്ത ആളായിരിക്കും ക്യാപ്റ്റൻ. അങ്ങനെ ഒരു ക്ലബിന്റെ ഇഷ്ടാനുസരണമാണ് ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്നത്. ഈ ചമ്പക്കുളം വള്ളത്തെ പറ്റി പറയുകയാണെങ്കിൽ 8-9 ട്രോഫികൾ ഉൾപ്പെടെ 3 ഹാട്രിക് ഉൾപ്പെടെ 9 ട്രോഫികളാണ് നേടിയിട്ടുള്ളത്. UBC കൈനേരി എന്നുള്ള ഒരു പ്രസിദ്ധമായ ക്ലബുണ്ട്. കൈനേരി കുട്ടനാട്ടിൽ തന്നെ കൈവരുടെ പ്രസിദ്ധമായ ഒരു വള്ളംകളി ക്ലബാണ്. ആ ക്ലബിന്റെ വക ഒരുപാട് തവണ ചമ്പക്കുളം വള്ളം ട്രോഫി നേടിയിട്ടുണ്ട്. പിന്നീട് ഇതിനെപ്പറ്റി കൂടുതൽ പറയാനാണെങ്കിൽ ചമ്പക്കുളം കരക്കാരുടെ എല്ലാമാണ്. ഇപ്പൊ തന്നെ ഈ കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ ഇടയ്ക്ക് പഴയ ചെറുതിന വള്ളം ചമ്പക്കുളം ചുണ്ടനായിട്ട് ഞങ്ങൾ ഇവിടുത്തെ കരക്കാർ ചമ്പക്കുളം വള്ളത്തിന് ഒരു രണ്ടാമത്തെ ചമ്പക്കുളം ചുണ്ടൻ, ചമ്പക്കുളം ചുണ്ടൻ 2 എന്ന് പറഞ്ഞ് ഒരു ചെറുതിന പഴയ ചെറുതിന വള്ളം മേടിച്ച് അത് ഇവിടെ നിന്ന് അങ്ങോട്ട് മാറി വേറൊരു സ്ഥലത്ത് ഇങ്ങനെ വള്ളപ്പുരയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. പുള്ളിപ്പുലിയും വള്ളത്തിന്റെ വെയിറ്റ് ഫുൾ അങ്ങോട്ട് വരും. കൂമ്പിന്റെ അവിടെ നിന്ന് വള്ളം നടുക ഒടിഞ്ഞു. ഈ വള്ളം ഒരു വീടിന്റെ അറിയാം ഉടമസ്ഥതയിലാണോ? അങ്ങനെയുള്ള വള്ളങ്ങളുണ്ട്. കരയുടെ വള്ളം കരയുടെ വള്ളമാണല്ലേ. അങ്ങനെ സ്വന്തം ഉടമയുടെ പേരിലുള്ള വള്ളങ്ങളുണ്ട്, കരയുടെ പേരിലുള്ള. കാരിച്ചാല്, ആയവർമ്പ്, പാണ്ഡ്യ അങ്ങനെയുള്ള ഒരു പ്രദേശത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ എല്ലാം അടുത്തടുത്ത പ്രദേശങ്ങളാണെങ്കിൽ ഓരോ പ്രദേശത്ത് ഓരോ ചുണ്ടമ്പളുണ്ട്. കാരിച്ചാല്, ആയവർമ്പ്, പാണ്ഡി, പായിപ്പാട്. ഇപ്പൊ പുതിയ വിയവരം. ഇപ്പൊ ഒരു കരയുടെ വള്ളമാണോ മെയിന്റനൻസ് എല്ലാരും കൂടെ? മെയിന്റനൻസ് എല്ലാം വള്ളക്കമ്മിറ്റി എന്ന് പറയുന്ന ഒരു സംഘടന. ഈ നാട്ടിൽ പള്ളിക്കമ്മിറ്റി എന്നൊക്കെ പറയുന്ന
കേരള കമ്മിറ്റി എന്ന് പറഞ്ഞൊരു സംഘടനയാണ്, അതിന്റെ പ്രസിഡന്റ് സെക്രട്ടറി ഇങ്ങനെയുള്ള കുറെ സംഘടന. ഞങ്ങൾക്ക് ഇത് പുതിയ അറിവാട്ടോ. ഇവര് പുറത്തിങ്ങനെ ബൈക്കിൽ പോവായിരുന്നു, അപ്പൊ ഞാൻ ഒന്ന് വിളിച്ചപ്പോ തന്നെ എനിക്ക് വന്ന് പറഞ്ഞു തരാന്ന് പറഞ്ഞു. ഞങ്ങള് അപ്പൊ ഒത്തിരി സന്തോഷത്താണ്. എന്റെ പേരാണ് അന്നമ്മ തോമസ്. അന്നമ്മ തോമസ് എന്റെ അമ്മയും മത്സരിക്കുന്നത്. ഞങ്ങൾ എടത്തുവായിക്കാണ് പോണേ. അപ്പൊ ഞങ്ങൾ അമേരിക്കൻ ജംഗ്ഷനിലെത്തി. ഞങ്ങളാണ് സഞ്ജു പറഞ്ഞായിരുന്നു പോണ വഴിക്ക് നിങ്ങൾ അമേരിക്കൻ ജംഗ്ഷനിലൊക്കെ എത്തുന്നത്. ഇനിയിപ്പോ നമുക്ക് ന്യൂയോർക്ക് കള്ള് ഷോപ്പ് ഉണ്ടെന്നാണ് ഇവിടെ, നമുക്കിപ്പോ അതുപോലെ കാണാം. ഇവിടെ എവിടെയാണെന്നത് കണ്ടുപിടിക്കല്ല. ന്യൂയോർക്ക് കള്ള് ഷോപ്പ് ചോദിച്ചോ. ഇനി ലോസ് ആഞ്ചൽസ് സാൻ ഫ്രാൻസിസ്കോ ഒക്കെ കാണാതിരിക്കാം. അപ്പൊ നമ്മൾ അമേരിക്കൻ ജംഗ്ഷനിൽ നിന്നും ന്യൂയോർക്ക് സിറ്റി കള്ള് ഷോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. അതെ, അമേരിക്കയുടെ ഫ്ലാഗ് ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ന്യൂയോർക്ക് സിറ്റി കള്ള് ഷോപ്പിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അതെ, ഞങ്ങൾക്ക് ഫാമിലി കള്ള് ഷോപ്പാണ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇച്ചിരി ഭക്ഷണം കഴിച്ചിട്ട് പോവാം. നീ ആഗ്രഹിച്ച പോലെ ലോസ് ആഞ്ചൽസ്. ആലപ്പുഴക്കാർക്ക് ഫുഡ് കഴിക്കാൻ ലോസ് ഏഞ്ചലസോ കാലിഫോർണിയ ഹോളിവുഡോ എവിടെ വേണമെങ്കിൽ പോയി കഴിക്കാം. ഇത് ഇതിങ്ങനെ ഒരു ഹട്ട് പോലെയാണ്, ഒരു റൂം പോലെ. അപ്പൊ നല്ല പ്രൈവസിയാണ് ഇവിടെ ഇരിക്കാൻ. പിന്നെ ഇങ്ങനെ കഴിക്കുന്നതിന്റെ സൈഡിലെ വിൻഡോസിലൂടെ നോക്കിയാല് ഇങ്ങനെ നോക്കത്താ ദൂരത്തെ പാടം കാണാം. ഒരു ബീഫ് ഫ്രൈ, ഒരു മഞ്ഞക്കൂരി അല്ലേ. ഒരു ബീഫ് ഫ്രൈ, ഒരു മഞ്ഞക്കൂരി കറി, പിന്നെ കപ്പ ഒന്ന്, പുട്ട് ഒരു ചെക്ക്, പിന്നെ രണ്ടപ്പം. ആലപ്പുഴ വന്നാൽ കള്ള് ഷാപ്പിൽ നിന്ന് തന്നെ ഫുഡ് കഴിക്കണം എന്ന് പറയണേ. അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങളിങ്ങനെ തപ്പി തപ്പി ഒന്നും നടക്കേണ്ടി വന്നില്ല. അമേരിക്കൻ ജംഗ്ഷൻ മാടി വിളിച്ചു, തൊട്ടു പുറകെ ന്യൂയോർക്ക് സിറ്റി കള്ള് ഷോപ്പ് കണ്ടു, നേരെ കയറി മഞ്ഞക്കൂരി. ഇത് പഴമത്സ്യല്ലേ. ഇന്ന് രാവിലെ പിടിച്ചല്ലേ. ഇന്ന് രാവിലെ പിടിച്ചു. രാവിലെ രണ്ട് മഞ്ഞക്കൂരിനെ പിടിച്ചു. ഇത് നല്ല അത്യാവശ്യം മുഴുത്ത മഞ്ഞക്കൂരിയാണ്. പിന്നെ എന്റെ കപ്പ, ബീഫ് ഫ്രൈ, പുട്ട്. ഇനി എന്താ പരിപാടി? ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, കഴിക്കാം. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, അത് ചോദിക്കാൻ പാടില്ല. കഥയിൽ ചോദിക്കും. നിങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന കസ്റ്റമർ അല്പം തിരക്കിലാണ്. അങ്ങനെ ഞങ്ങൾ ന്യൂയോർക്ക് സിറ്റിന്ന് ഫുഡൊക്കെ അടിച്ച് ഇപ്പൊ ഞങ്ങൾ എടത്തുവ പള്ളിയിലേക്കാട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്. എടത്തുവ പള്ളി എല്ലാവർക്കും അറിയാലോ, വളരെ ഫേമസ് ആയ ഒരു പള്ളിയാണ്. അപ്പൊ ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. അപ്പൊ അത് ഇവിടെ വന്ന സ്ഥിതിക്ക് എന്തായാലും അത് മിസ് ചെയ്യാൻ പാടില്ല. പിന്നെ ഇവിടുന്ന് പോകുന്നത് അവിടെ നിന്ന് ഞങ്ങൾ കരിമാടി, അങ്ങനെ സൂര്യാസ്തമയം വരെ പറ്റുന്ന അത്രയും സ്ഥലങ്ങൾ കണ്ട് ഞങ്ങൾ മൂവാറ്റുപുഴയ്ക്ക് പോകാനാട്ടാ പ്ലാന്. നമ്മളെ എടത്തുവ പള്ളിയിലെത്തി. ഗീവർഗീസ് പുണ്യാള നാമധേയത്തിലുള്ള പള്ളിയാണിത്. 1810 ഈ പള്ളി നിർമ്മിച്ചത്. മധ്യകാല യൂറോപ്യൻ ആർക്കിടെക്ചറാണ് നമുക്ക് ഈ പള്ളിയിൽ കാണാൻ പറ്റുന്നത്. ഇവിടുത്തെ പെരുന്നാൾ ഭയങ്കര കേവമാണ്. കേരളത്തിന് പുറത്തുനിന്നൊക്കെ ഒരുപാട് പേര് ഇവിടെ വരാറുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു ബുക്ക് കിട്ടി, തമിഴിൽ എഴുതിയ ബുക്കാണ്. അപ്പൊ അതിലിങ്ങനെ നോക്കിയപ്പോ പള്ളി പെരുന്നാളിന്റെ ഫോട്ടോസ്, ജനലക്ഷങ്ങൾ വരുന്ന പെരുന്നാളാണ് ഇവിടുത്തെ. എടത്തുവ പള്ളിയോട് ചേർന്ന് ദേവദാസൻ പുത്തമ്പറമ്പിൽ തൊമ്മച്ചന്റെ ഒരു ടോംബുണ്ട്. അപ്പൊ അത് ഞങ്ങളൊന്ന് കയറി കാണുവാണ്. പള്ളിക്കകത്ത് നമുക്ക് കയറാൻ പറ്റില്ല, കുർബാന അടക്കം. കണ്ടു, 4 കുർബാന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഉള്ളി കയറാൻ പറ്റിയില്ല. ഭയങ്കര വലിയ തീർത്ഥാടന കേന്ദ്രം ആട്ടോ. തമിഴിലൊക്കെ ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് തമിഴ്നാട്ടിൽ നിന്ന് ഒത്തിരി പേര് വരുന്നു. ഇന്ന് ചക്കളത്തുകാവ് പൊങ്കാലയായിരുന്നു. 1000 പേര് പള്ളി വന്നിട്ടുണ്ടായിരുന്നു. 5000 പേര് അവിടെ പൊങ്കാല ഇടാൻ വന്നവരെ എല്ലാരും ഇങ്ങോട്ട് വന്നു. അങ്ങനെയാണ് പറഞ്ഞ സെക്യൂരിറ്റി. ഇപ്പൊ വലിയ തിരക്കൊന്നുമില്ല. മധുസൂദൻ എന്ന് പറഞ്ഞ സെക്യൂരിറ്റി. അങ്ങനെ എന്താ പറഞ്ഞു. പിന്നെ ഇവിടെയാണ് ഈ ഒരു സ്കൂള് ഞങ്ങൾ കണ്ടപ്പോ. 1875 സ്ഥാപിച്ച സ്കൂൾ. 1895 സ്ഥാപിച്ച സ്കൂൾ, സെന്റ് അലോഷ്യസ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഇനി ഞങ്ങൾ പോകുന്നത് കരിമാടിക്കാണ്. കരിമാടിയിൽ എന്തോ കരിമാടിക്കുട്ടൻ എന്ന് പറഞ്ഞ ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരാള് ജീവിച്ചിരുന്നൊക്കെ നമ്മുടെ നാട്ടുകാരോടൊന്ന് ചോദിച്ചു, നമ്മളിപ്പൊ പറഞ്ഞാൽ അറിയില്ല. അവിടെ നിന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ ഇപ്പൊ തകഴി എത്തി. തകഴി ശിവശങ്കര പിള്ളയുടെ നാടായ തകഴി. ഇവിടെ തകഴിയില് ശിവശങ്കര പിള്ളയുടെ വീട് ഒരു മ്യൂസിയം ആണ്. ഞാൻ ഒത്തിരി നാള് മുമ്പ് സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ.
ഞങ്ങളിവിടെ അരമണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. ലെവൽ ക്രോസ് ക്രോസ് ചെയ്യാൻ വേണ്ടി ഒരു ആംബുലൻസ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ശരിക്കും ഇതൊരു വിളിച്ചറിയിച്ചിട്ട് എന്തെങ്കിലും ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ അരമണിക്കൂർ ഒരു ഗുഡ്സിന് വേണ്ടി പിടിച്ചിടേണ്ട ആവശ്യമില്ലല്ലോ. കറക്റ്റ് ആ ഒരു സമയത്ത് വിട്ട പോലെ ആംബുലൻസിലുള്ളവര് അതിന്റെ പുറകെ കാറിലുള്ളവരെ അവരുടെ ഒരു മാനസിക അവസ്ഥയാണ് ആലോചിക്കുന്നത്. കരുമാടിക്കുട്ടൻ ബുദ്ധ ഇമേജ്, കരുമാടിക്കുട്ടൻ ബുദ്ധ പ്രതിമ. ഞങ്ങള് ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്നാ ആ പുള്ളി പറഞ്ഞു തന്ന സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. പുള്ളിക്ക് കൂടെ വരാൻ പറ്റില്ല. ഏട്ടൻ കരുമാടിക്കാരനാണ്. സുമേഷ് ചേട്ടൻ കുറച്ച് ചേട്ടൻ അറിയുന്ന കുറച്ച് കഥകൾ. ഞങ്ങൾ ഈ കരുമാടിക്കുട എന്ന് വെച്ചപ്പോ സിനിമയായിട്ട് ഇനി വല്ല ബന്ധപ്പെട്ട സാധനമാണെന്ന് ഇവിടെ വന്നപ്പോഴും ബുദ്ധ പ്രതിമയാന്ന് പറയുന്നത് ഇപ്പോഴും ഈ പിന്നെ ഇവിടെ ദലൈലാമയൊക്കെ അവിടെ ആൾക്കാരുണ്ടല്ലോ അവര് വരും. ബുദ്ധ പൗർണമിയുണ്ട്, ബുദ്ധപൗർണമിക്ക് അവരിവിടെ ഒന്ന് വൃത്തിയാക്കുക, ഇവിടെ അവര് പ്രഭാഷണം കാര്യങ്ങളൊക്കെ നടത്തുകയും ചെയ്യും. ഇപ്പോഴും നടക്കുന്നു. കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഓരോ സ്ഥലത്ത് ഇപ്പൊ നമ്മുടെ ഇവിടെ അങ്ങനെ കോർഡിനേഷൻ ഇല്ലെങ്കിലും തിരുവനന്തപുരം ജില്ല കൊല്ലം ജില്ലയിലൊക്കെ ഇതിന്റെ കോർഡിനേഷൻ ഉണ്ട്. ഈ ബുദ്ധ ഇതുമായിട്ട് പിന്തുടരുന്നവരുണ്ട്, അവരിവിടെ വന്ന് വിളക്ക് കത്തിക്കാറും കഴിഞ്ഞ പൗർണമി വിളുന്ന നമ്മൾ പറഞ്ഞത് വെളുത്തുവാന്ന് പറഞ്ഞു ആ പൗർണമിക്ക് അവരിവിടെ വന്ന് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് ഒരു വിളക്ക് കത്തിക്കും. കഴിഞ്ഞ തിരുവനന്തപുരം കാരാണ് കഴിഞ്ഞ മാസം ബുദ്ധ ബുദ്ധ മതത്തില് പൗർണമി ഭയങ്കര വിശേഷമാണ്. അവരിവിടെ വന്ന് പജനയും പജനയും നാമം ചൊല്ലും വിളക്ക് കത്തിക്കും. ഇവര് പറഞ്ഞ് നേരത്തെ ഇവിടെ ഒരു പ്രതിമനം ഉണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ നമ്മൾ അറിയത്തില്ല ഓരോ ഹിന്ദുമതം വരുന്നതിന് മുമ്പ് മതങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഇത് ഹിന്ദുമതം വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ബുദ്ധമതം ആരാധിച്ചിരുന്നു പറയുന്നത്. പക്ഷെ ഹിന്ദുമതം വന്നപ്പോ ഇവര് ഈ ബുദ്ധ പ്രതിമ എടുത്ത് കുളത്തിൽ കളഞ്ഞെന്ന് പറയുന്നത്. അമ്പലത്തിലെ ഉത്സവ സമയത്ത് ആന അടഞ്ഞു എന്ന് പറയുന്നത് അങ്ങനെയാണ്. സമയത്താണ് ഇത് ചവിട്ടിയാണ് ഇതിന്റെ പകുതി പാമ്പ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇവിടെ അമ്പലമുണ്ട്. ഈ അമ്പലം എന്ന് പറയുന്ന അമ്പലം എല്ലാ അമ്പലത്തിലും നമുക്ക് എന്താ കൊടിയേറ്റാൻ കൊടിമരം ഉണ്ട്. പക്ഷെ ഈ അമ്പലത്തിൽ കൊടിമരം ഇല്ല. ഈ ആന അന്ന് ഇളകിയ സമയത്ത് മതം പൊട്ടിയ സമയത്ത് കൊടിമരം പറിച്ച് ഒക്കെയാണ് ഈ അവിടുത്തെ ഇതുണ്ട്, കുളമുണ്ട്, കുളത്തിലെറിഞ്ഞെന്ന് പറയുന്നത്. കരുമാടിയിൽ നിന്ന് ഞങ്ങൾ നേരെ അമ്പലപ്പുഴയ്ക്കാണ് വന്നത്. അമ്പലപ്പുഴ അമ്പലത്തിന്റെ പുറകു വശത്ത് ആനയെ കുളിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് കാണാൻ വേണ്ടി ഞങ്ങൾ വണ്ടി നിർത്തി. ആനയാ ഇപ്പൊ ആരെ അടിപ്പിക്കാനില്ല, പുള്ളി തന്നെ മേത്ത് ഇത് വെള്ളം ഒഴിച്ചപ്പോ ആള് കലിപ്പായിരുന്നു. ഇപ്പൊ ഞാൻ കുറച്ച് പഴവും കാര്യങ്ങളും ഇട്ട് കൊടുത്തിട്ട് ഒരു പടലും എടുത്തിട്ടുള്ളൂ. അത് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഞാൻ ഒരു മണിക്കൂറായി പറഞ്ഞു പറഞ്ഞ് അവസാനം ഒരെണ്ണം എടുത്ത് കഴിച്ചു കഴിച്ചു. ഇപ്പൊ വെള്ളം ഇതാ കണ്ണിന്റെ അപ്പുറം കണ്ട കേട്ടോ, ഒരു പാട് കണ്ട കണ്ണിന്റെ. ഇപ്പൊ വെള്ളം തളിച്ചു കാണുന്നുണ്ട്. അതിപ്പോ നേരത്തെ ഇവിടം വരെ ഒലിച്ചു നിക്കുവായിരുന്നു. ഓ അത് മതപ്പാടി നിക്കുവാണ് ആളോ? അതാണ് രണ്ട് കാലില് ഇതട്ട്. നമ്മളിപ്പോ അമ്പലപ്പുഴ ക്ഷേത്രത്തിലാണ് ഉള്ളത്. നല്ല ശാന്തമായ സ്ഥലമാണ്, ഭയങ്കര പീസ്ഫുൾ. എന്താ പറയുക, കിളികളുടെ സൗണ്ട് മാത്രമേ ഉള്ളൂ ഇവിടെ. നമുക്ക് കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ് ഇവിടെ കാണാൻ പറ്റും. അങ്ങനെ ആലപ്പുഴ മൊത്തം ചുറ്റി കറങ്ങി ഞങ്ങള് ഞങ്ങളുടെ വീട്ടിലെത്തി. മൂവാറ്റുപുഴ എത്തി. ആലപ്പുഴയും കുട്ടനാടൻ കാഴ്ചകളും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഇനി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടനോട് അമർത്തിയ കേട്ടോ. അപ്പോ വീണ്ടും നല്ല ഒരു വ്ലോഗുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ. മിന്നു ഉറങ്ങോ, മിന്നുന്റെ ബൈ ബൈ നെക്സ്റ്റ് വ്ലോഗിൽ തരാം.